Hello everyone, assalamu alaikum, welcome back to our channel Niyasat. Appo innu njangale ningalkkayittu kondannittullathu njangade vellunde special aayittulla mottamalayude recipe aanu. Appo innu vellu undakkunnathu mottamalayum mottasurkiyum aanu. Appo ningalkku idendayalum ishtamaagum. Appo idu madhiri ishtapettunnavarkku endayalum theerchayayum ishtapettuna oru recipe aanu. പിന്നെ അതുപോലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ മേശപ്പുറത്ത് വിളമ്പി വെക്കാനായിട്ട് നല്ല ഭംഗിയായിരിക്കും, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായാൽ ഇപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ പ്ലീസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് അവർ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്, അതിൽ ഓൾ എന്ന് തന്നെ പ്രസ് ചെയ്യണം. എങ്കിലേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ റെസിപ്പി ഒരു സ്പെഷ്യൽ പുയ്യാപ്പിള പലഹാരമാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 30 കോഴിമുട്ടയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മഞ്ഞ വേറെ വെള്ള വേറെ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ അത് നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് ഏത് രീതിയിലും സെപ്പറേറ്റ് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മൾ മഞ്ഞ എടുക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ മുകളിലൊരു പാട ഉണ്ടാകും, അത് എടുക്കരുത്. അത് പൊട്ടിച്ച് ആ യെല്ലോ മാത്രം വേണം എടുക്കാനായിട്ട്. പിന്നെ ആ പാട നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ വൈറ്റ് എടുത്ത് വെച്ചതിലേക്ക് ഇട്ട് കൊടുക്കുക, കുഴപ്പമില്ല. അപ്പോൾ മഞ്ഞയിലേക്ക് ഒരിക്കലും നമ്മൾ പാട ഇട്ട് കൊടുക്കരുത്. അങ്ങനെ നമ്മൾ ഈ 30 മുട്ടയും സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതങ്ങനെ ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഈ യെല്ലോ നന്നായിട്ടൊന്ന് ഒരു ഫോർക്ക് വെച്ചിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കണം. അതിൽ നമ്മൾ കട്ട പോലെയൊന്നും വരരുത്. നന്നായിട്ട് നല്ല രീതിയിൽ നമ്മൾ ഒരു ഫോർക്കോ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഈ മുട്ടമാല തയ്യാറാക്കുന്നത് ഈ മുട്ടയുടെ മഞ്ഞ കൊണ്ടാണ്. വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മുട്ട സുർക്ക തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ മഞ്ഞ ഇവിടെ അതായത് പോലെ ഇങ്ങനെ നൂല് പോലെ വരുന്ന രീതിയിൽ ആവണം. ഇനി നമ്മൾ മുട്ടമാല തയ്യാറാക്കാനുള്ള കുറച്ച് ഐറ്റംസ് എടുത്ത് വെക്കുകയാണ്. ഞാനിവിടെ രണ്ട് ഈർക്കിലി, പിന്നെ ഇതാ ഒരു കയ്യിലാണ്, ഇതിൻ്റെ നടുക്കൊരു ഹോളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കയ്യിലും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടമാല തയ്യാറാക്കാനുള്ള ചെമ്പ് അടുപ്പിൽ വെക്കാം. അപ്പോൾ ഈ ചെമ്പ് അടുപ്പിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു തരി എണ്ണമയം പാടില്ല, ഒട്ടും എണ്ണ പാടില്ല നമുക്ക് ഈ മുട്ടമാല തയ്യാറാക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയൊക്കെ എടുക്കണം. അപ്പോൾ അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. ഇതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കയ്യിലാണെങ്കിലും ഫോർക്കാണെങ്കിലും ഒക്കെ ഒട്ടും എണ്ണ പാടില്ല. ഇനി നമ്മൾ ഈ ചെമ്പിലേക്ക് ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതിലേക്ക് നമ്മൾ 4 കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു കപ്പ് വെള്ളത്തിൽ 4 കപ്പ് പഞ്ചസാര. ആ പഞ്ചസാര ഇട്ട് നമുക്ക് ഇത് ഈ പഞ്ചസാര ഒന്ന് ലയിപ്പിച്ചെടുക്കണം, ലായനിയാക്കി എടുക്കുക. അപ്പോൾ പ്രത്യേകം വീണ്ടും ഞാൻ പറയുകയാണ്, ഒരു തരി എണ്ണമെഴുക്ക് പാടില്ല. അപ്പോൾ അതിനായിട്ട് ഒരു പുതിയ കയ്യില് തന്നെയാണ് ഇവിടെ ഇളക്കാനായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ഒട്ടുന്ന പരുവത്തിലായിട്ട് കിട്ടണം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പഞ്ചസാര കരിഞ്ഞു പോകും. അപ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി അത് നമുക്ക് ഒരു ഒട്ടുന്ന പരുവമാക്കി എടുക്കണം. അപ്പോൾ അതുവരെ നമ്മൾ നന്നായിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം നമ്മളിതിലാണ് നമ്മൾ മുട്ടമാല തയ്യാറാക്കുന്നത്. അതായത് പോലെ നമ്മളിങ്ങനെ ഒട്ടുന്ന ഒരു സ്റ്റേജിൽ വരണം. അപ്പോൾ ദാ ഇത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മുട്ടമാല തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള യെല്ലോ അത് നമ്മൾ ആ ഊട്ട കയ്യിൽ കോരി
അതിൻ്റെ അടിഭാഗത്തു നിന്നൊക്കെ തുടച്ചെടുക്കുക. ശേഷം നമ്മൾ ഇതിലേക്ക് ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് ആ ഉട്ടയിലൂടെ ആ മഞ്ഞ വീഴുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ എണ്ണ ഒട്ടും പാടില്ല എന്ന് പറയുന്നത് എന്താണെന്നറിയോ, ഇതിൽ എണ്ണയുടെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒരു നാര് നാര് പോലെ വരില്ല, ഇങ്ങനെ ശരിക്കും നമ്മൾ ബുൾസേക്ക് ആക്കുന്നത് പോലെ ഇങ്ങനെ പരന്നു പോകും. അപ്പോൾ നമുക്കിങ്ങനെ ഒരു നീളത്തിലിങ്ങനെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഒട്ടും എണ്ണ പാടില്ല എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, ഇതാ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് ഇങ്ങനെ മാല പോലെ കിട്ടണം. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു കയ്യിൽ നമ്മളൊരു ഊട്ട ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതിങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കുറച്ച് വെള്ളം നമ്മുടെ കയ്യിലെടുത്തിട്ട് ഇതിലേക്ക് നമ്മളൊന്ന് കുടഞ്ഞു കൊടുക്കുക. ഇതാ ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് വെള്ളം നമ്മളിതിലേക്കൊന്ന് കുടഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ മുട്ടമാല കുറച്ച് ക്രിസ്പി ആയിപ്പോവും. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടാനായിട്ടാണ് നമ്മൾ വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളൊരു ഫോർക്ക് കൊണ്ടോ അതല്ല ഒരു ഈർക്കിലി കഷ്ണം കൊണ്ടോ മറ്റോ ഇതുപോലെ ഇങ്ങനെ അപ്പം തന്നെ നമുക്കിത് വെന്ത് കിട്ടും, നമുക്കിതങ്ങ് കോരി മാറ്റാം. അതിങ്ങനെ വിട്ട് വിട്ട് വന്നിട്ടുണ്ട്, എന്നിട്ട് നമ്മളിതങ്ങ് കോരി മാറ്റുക. അപ്പോൾ കോരി മാറ്റുന്ന കയ്യിലൊന്നും ഒട്ടും എണ്ണമയം പാടില്ല. നമ്മളിത് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന കയ്യിലും പാത്രമൊക്കെ ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് കഴുകുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതായത് ഇതൊക്കെ നമ്മൾ കോരി മാറ്റി ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഇതുപോലെ കോരി മാറ്റണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത ആ ഒരു കയ്യിൽ കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതായത് പോലെ ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇതിങ്ങനെ ഹോളിട്ടിട്ട് തന്നെ ചെയ്യണം കേട്ടോ, ഹോളുള്ള കയ്യിൽ തന്നെ ചെയ്യണം. നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ നിന്നാൽ ഒരിക്കലും ഇതിങ്ങനെ മാല പോലെ ഇങ്ങനെ നേരിയതായിട്ട് നമുക്ക് കിട്ടില്ല, കുറച്ചിങ്ങനെ പരന്നു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ കയ്യിൽ ഊട്ടയിട്ടിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത്. ചെറിയൊരു ഹോള്, ഒരു കമ്പി വെച്ചോ മറ്റോ ഒരു ഹോളിട്ടിട്ട് നമ്മൾ ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ വെള്ളം തളിച്ചു കൊടുക്കുക അതിൻ്റെ മുകളിൽ. ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് കോരി മാറ്റാം. ഇതാ നമുക്ക് നല്ല രീതിയിൽ തന്നെ മാല പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടമാല ഇവിടെ റെഡിയായി കിട്ടി. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ചെയ്തെടുക്കണം. ഇതുപോലെ ഇങ്ങനെ ഇറുക്കിലി കൊണ്ടോ ഫോർക്ക് കൊണ്ടോ മറ്റോ കോരി മാറ്റിയതിന് ശേഷം നമുക്കൊരു കയ്യിൽ കൊണ്ട് ഒരു ഊട്ടക്കയ്യിലൊക്കെ യൂസ് ചെയ്തിട്ട് ബാക്കിയുള്ളത് കൂടി നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടമാല ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, മാഷാല്ല. ഇതാ കണ്ടോ, അപ്പോൾ നല്ല മഞ്ഞ കളറിൽ തന്നെ നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടി നമ്മുടെ മുട്ടമാല. ഇനി നമ്മൾ മുട്ട സുർക്കിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആ മുട്ടയുടെ വയറ്റില്ലേ, അതുകൊണ്ടാണ് നമ്മൾ മുട്ട സുർക്ക തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു 3 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഏലക്ക, പിന്നെ നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ മുട്ടമാല തയ്യാറാക്കിയ ആ പഞ്ചസാര ലായനിയില്ലേ, അതൊരു 2-3 ടേബിൾ സ്പൂൺ നമുക്ക് ഒഴിച്ചു കൊടുക്കാം മധുരത്തിനായിട്ട്. എന്നിട്ട് നമ്മൾക്ക് ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഓവറായിട്ട് അടിക്കരുത്, ജസ്റ്റ് ഈ മൈദയുടെ ഇത് ഈ മൈദ ഇങ്ങനെ കട്ടിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആ മൈദ ഒന്ന് ലയിക്കാനായിട്ട് വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം.
ബാക്കിലേക്ക് ഒന്ന് അടിച്ചാൽ മതി. ഒരു മൂന്ന് നാല് പ്രാവശ്യം ബാക്കിലേക്ക് ആയിട്ട് ഒന്ന് അടിക്കുക. ഇതുപോലെ അപ്പോൾ ഇതാ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു മൂന്ന് പാർട്ടായിട്ട് മാറ്റുകയാണ്. ഞാനിത് കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് കളറൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാനിപ്പോൾ റോസ്, പച്ച, പിന്നെ യെല്ലോ, ഈ മൂന്ന് കളറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അടിച്ചെടുത്ത മുട്ടയുടെ വൈറ്റ് ഞാൻ കറക്റ്റ് അളവായിട്ട് മൂന്ന് പാർട്ടായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഓരോന്നിലും ഓരോ കളറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടസുറുക്ക തയ്യാറാക്കാനായിട്ട് ഒരു ഇഡ്ഡലി ചെമ്പോ ആവിപാത്രമോ അടുപ്പിൽ വെക്കാം. എന്നിട്ട് പാത്രത്തിൽ നമ്മൾ ആദ്യം ഒരു കളറ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊരു 5 മിനിറ്റ് ആകുമ്പോൾ ഒരു പകുതി വേവാകുമല്ലോ, അപ്പോൾ നമ്മൾ അടുത്ത കളർ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക, മൂടി വെക്കുക. വീണ്ടും അതൊരു 5-10 മിനിറ്റ് പകുതി വേവായി കഴിയുമ്പോൾ മൂന്നാമത്തെ നമ്മളുടെ കളറും ഒഴിച്ചു കൊടുക്കുക. ഇനി അതുപോലെ നമ്മൾ കളറൊന്നും യൂസ് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾക്ക് ഒറ്റയടിക്ക് അങ്ങ് മുട്ടസുറുക്ക തയ്യാറാക്കാം. അത് ഒരുമിച്ച് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് ഒറ്റയടിക്ക് തയ്യാറാക്കാം. ഇതൊരു ഭംഗിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കളർ യൂസ് ചെയ്തതാണ്. അപ്പോൾ ഇതുപോലെ അവസാനമായിട്ട് വെന്തോന്നറിയാനായിട്ട് നമ്മളൊരു ഫോർക്ക് കൊണ്ട് കുത്തി നോക്കുക. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളതും കൂടി ഒഴിച്ച്, എല്ലാം കൂടി ഒഴിച്ച് ഇതാ നമ്മുടെ മുട്ടസുറുക്ക ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മുട്ടമാലയും മുട്ടസുറുക്കയും നമുക്ക് സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുണ്ടാക്കുന്ന ആ ഒരു സ്റ്റൈൽ നിങ്ങൾക്ക് മനസ്സിലായെന്നും വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് വിളമ്പുക എന്ന് വെച്ചാൽ, ഇതൊരു മുട്ടസുറുക്കയുടെ ഒരു പീസ് നമ്മളൊരു പ്ലേറ്റിൽ വെക്കുക. എന്നിട്ട് അതിന് ചുറ്റും കുറച്ച് മുട്ടമാല നമ്മൾ വിതറി ഇങ്ങനെ ഇട്ട് കൊടുക്കുക അതിൻ്റെ മുകളിലുമായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് നല്ല സ്വീറ്റായിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടമാകും. മധുരം അത്ര ഇഷ്ടമല്ലാത്തവരും എന്തായാലും ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക. ഒരു വെറൈറ്റിയാണ്. നമ്മൾ മുട്ട ഉപയോഗിച്ച് ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടാക്കാറുള്ളതല്ലേ. അപ്പോൾ അധികം മുട്ടയൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ അതാ കിട്ടുമ്പോഴൊക്കെ എന്തായാലും സ്പെഷ്യൽ, വീട്ടിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും പരിപാടിയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. നമ്മൾ മേശപ്പുറത്തൊക്കെ വിളമ്പി വെച്ചാൽ കാണാനും ഭംഗിയാണ്, കഴിക്കാനും ടേസ്റ്റിയാണ്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെല്ലുവിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.